Hi, welcome to OIT Lens. So this is me Jinsha. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ OET റൈറ്റിംഗിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കണക്ടേഴ്സ് ആൻഡ് അതിൻ്റെ കൂടെ തന്നെ യൂസ് ചെയ്യേണ്ട പഞ്ച്വേഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. സോ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, ബ്രീഫ്ലി ഞാനൊരു ഐഡിയ തരാം. നിങ്ങൾക്ക് ഫർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം, കോൾ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെ, സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം കണക്ടേഴ്സിൽ കോർഡിനേറ്റിംഗ് കണക്ടേഴ്സ് ഉണ്ട്. കോർഡിനേറ്റിംഗ് കണക്ടേഴ്സിൽ പെടുന്നതാണ് നമ്മുടെ ആൻഡ്, ബട്ട്, ഓർ, നോർ, എറ്റ്, ഫോർ എന്നൊക്കെയുള്ള സംഭവങ്ങൾ. സോ ഈ കോർഡിനേറ്റിംഗ് കണക്ടേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കോമ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആക്ച്വലി ടു വേർഡ്സ്, ടു ഇൻഡിവിജ്വൽ വേർഡ്സ് അല്ലെ ടു ഫ്രേസസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കണക്ടേഴ്സ് മീൻസ് ജസ്റ്റ് കോർഡിനേറ്റിംഗ് കണക്ടർ മാത്രം ഇടുക, ബട്ട് ആൻഡ് ആ സംഭവങ്ങൾ മാത്രം ഇടുക. അതിൻ്റെ കൂടെ കോമാസിൻ്റെ ആവശ്യമില്ല, പഞ്ച്വേഷൻസിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് പഞ്ച്വേഷൻസ് യൂസ് ചെയ്യേണ്ട കാര്യം വരുന്നുണ്ട്. അതെവിടെയാണെന്ന് വെച്ചാൽ ടു ഓർ മോർ ഐറ്റംസ് വരുമ്പം നമ്മൾ ഓരോന്നും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ കോമ ഇടുന്നുണ്ട്. എഗെയിൻ ലാസ്റ്റ് അവിടെ ആൻഡ് ഓർ നമ്മൾ ഇടുമ്പം അതിന് മുന്നേ നമ്മൾ കോമ ഇടേണ്ട ആവശ്യമുണ്ട്. ഇപ്പം എന്താ പറയുക, ഇപ്പം ലിസ്റ്റ് ഓഫ് തിങ്സ് ലൈക്ക് ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അഗെയിൻ കോമ ഇട്ടിട്ടാണ് നമ്മൾ എഴുതുന്നത്. ലാസ്റ്റ് വരും ആൻഡ് ബനാന എന്ന് എഴുതുമ്പോൾ നമ്മൾ ആക്ച്വലി അവിടെ കോമ ഇടുന്നില്ല അല്ലേ. ആൻഡ് ഇടുമ്പോൾ നമ്മൾ കോമ ഇടുന്നില്ല, പക്ഷേ അക്കോർഡിംഗ് ടു ദ റൂൾ അവിടെ കോമ വരുന്നുണ്ട്. എനിക്കറിയാം ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക്. അങ്ങനെയല്ല ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നവർക്ക് അതൊരു ഇഷ്യൂ അല്ല. എങ്കിലും നിങ്ങൾക്ക് ഫർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ക്ലാരിഫൈ ചെയ്യുക, ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയിട്ട് മാത്രം അത് ഫോളോ ചെയ്താൽ മതി. ഓക്കെ, സോ കോർഡിനേറ്റിംഗ് കണക്ടേഴ്സ് ടു ഇൻഡിവിജ്വൽ വേർഡ്സ്, ടു ഫ്രേസസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പഞ്ച്വേഷൻസ് ഒന്നുമില്ലാതെ കോർഡിനേറ്റിംഗ് കണക്ടർ മാത്രം ഇട്ടാൽ മതി. പക്ഷെ അതേസമയം നമുക്ക് ടു ഓർ മോർ ഐറ്റംസ് ഉണ്ടെങ്കിൽ ഓരോന്നും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത് കോമാസ് വെച്ചിട്ടാണ്. എഗെയിൻ നമ്മൾ ആൻഡ് അല്ലെങ്കിൽ ഓർ ഇടുമ്പം അതിന് മുന്നിലും കോമാസ് ഇടും. ഓക്കെ, സോ തേർഡ് വൺ ഇൻഡിപെൻഡൻറ്റ് ക്ലോസസ്. അതായത് ഒരു ഫുള്ളി മീനിങ് തരുന്ന രണ്ട് സെൻറ്റൻസ് തമ്മിൽ നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കോർഡിനേറ്റിംഗ് കണക്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു കോമ ഇട്ടിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ദ നേഴ്സ് അഡ്മിനിസ്റ്റേർഡ് മെഡിക്കേഷൻ ആൻഡ് ദ പേഷ്യൻറ്റ് വാസ് ഫെൽറ്റ് ബെറ്റർ. ഇപ്പം ഞാനൊരു സിമ്പിളായത് പറയുകയാണ്. അപ്പോൾ ആ ആൻഡ് പേഷ്യൻറ്റ് ഫെൽറ്റ് ബെറ്റർ എന്ന് പറയുന്നതും ഒരു ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് ആണ്. ദ നേഴ്സ് അഡ്മിനിസ്റ്റേർഡ് മെഡിക്കേഷൻ എന്ന് പറയുന്നതും ഒരു ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് ആണ്. അത് തമ്മിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ആ ആൻഡിന് മുന്നിൽ നമ്മളൊരു കോമ ഇടും. ഓക്കെ, സോ ഇതാണ് നമ്മുടെ കോർഡിനേറ്റിംഗ് കണക്ടേഴ്സ് യൂസ് ചെയ്യുമ്പോൾ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടു ഇൻഡിവിജ്വൽ സെൻറ്റൻസ് യൂസ് ചെയ്യും, കണക്ടർ യൂസ് ചെയ്യുമ്പോൾ അവിടെ കോമാസ് വേണ്ട. പക്ഷേ അതിൽ കൂടുതൽ കണക്ടർ മീൻസ് ഐറ്റംസ് വരുമ്പം നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ചെയ്യാൻ കോമ യൂസ് ചെയ്യും. എഗെയിൻ ആൻഡിൻ്റെ അല്ലെങ്കിൽ ഓർ ലാസ്റ്റ് എഴുതുമ്പം അതിൻ്റെ മുന്നിലും നമ്മൾ കോമ ഇടും. ഓക്കെ, ആൻഡ് തേർഡ് തിങ് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ രണ്ട് ഇൻഡിപെൻഡൻറ്റ് ക്ലോസസ് ആണ് വരുന്നതെങ്കിൽ രണ്ടെണ്ണത്തിനും സെപ്പറേറ്റ് മീനിങ്സ് ഉണ്ട് എന്നാൽ നമ്മളിത് യോജിപ്പിച്ച് എഴുതാൻ പോകുകയാണെങ്കിലും ഇവിടെ നമ്മൾ ആൻഡ് ഓർ ബട്ട് എഴുതുമ്പോൾ നമ്മൾ അഗെയിൻ ഇവിടെ കോമ ഇട്ടിട്ടാണ് ഈ കണക്ടർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതാണ് കോർഡിനേറ്റിംഗ് കണക്ടേഴ്സിന് പഞ്ച്വേഷൻ്റെ ഒരു യൂസ്. സോ എഗെയിൻ അബ്രപ്റ്റ് കണക്ടേഴ്സ്, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഹൗവർ, ദെയർഫോർ, സബ്സിക്വൻ്റ്ലി, കോൺസിക്വൻ്റ്ലി ഒക്കെ. സോ ഈ സംഭവങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ച്വേഷൻസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഒരു സെമിക്കോളൻ ആദ്യം, എഗെയിൻ അതായത് ഒരു രണ്ട് സെൻറ്റൻസിന് യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ നടുക്ക് ദെയർഫോർ അല്ലെങ്കിൽ ഹൗവർ, കോൺസിക്വൻ്റ്ലി, സബ്സിക്വൻ്റ്ലി ഒക്കെ ഇടുമ്പോൾ നമ്മളവിടെ സെമിക്കോളൻ, സബ്സിക്വൻ്റ്ലി, കോമ എന്നിട്ടിട്ട് വേണം എഴുതാൻ. ഹൗവർ ആണെങ്കിലും എച്ച് സ്മോൾ ലെറ്ററിൽ സെമിക്കോളൻ, ഹൗവർ, കോമ ഇട്ട് രണ്ട് സെൻറ്റൻസുകൾ യോജിപ്പിക്കുന്നു. ഇതേ സമയം ഈ ഹൗവർ ഒരു സെൻറ്റൻസിൻ്റെ ബിഗിനിങ്ങിലാണ് വരുന്നതെങ്കിൽ നമ്മൾ എച്ച് ക്യാപിറ്റൽ ഇടുന്നു, ഫുൾ സ്റ്റോപ്പ്, ഹൗവർ, കോമ ഇട്ട് ആ സെൻറ്റൻസ് എഴുതുന്നു. ഇതേ സമയം ഒരു റണ്ണിങ് കണക്ടേഴ്സ് നെക്സ്റ്റ് വരുന്നതാണ് റണ്ണിങ് കണക്ടേഴ്സ്. ഈ റണ്ണിങ് കണക്ടേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സെമിക്കോളൻ്റെയും കോമയുടെയും ആവശ്യം സത്യത്തിലില്ല.
ഇല്ലാതെ തന്നെ എഴുതിയാലും നോ ഇഷ്യൂസ്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഒരു റണ്ണിങ് കണക്ടേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫോളോഡ് ബൈ, ഫോളോയിങ്, വിച്ച് റിസൾട്ടഡ് ഇൻ ഓർഡർ ടു എന്നൊക്കെയുള്ള കണക്ടേഴ്സ് ആണ്. ഈ കണക്ടേഴ്സ് യൂസ് ചെയ്യുമ്പോൾ കോമ യൂസ് ചെയ്യാം. ഇതിനു മുന്നേ നമുക്ക് കോമ യൂസ് ചെയ്യാം, പക്ഷെ യൂസ് ചെയ്തില്ലേലും ഇഷ്യൂ ഇല്ല. ഓക്കെ, നമ്മളിപ്പോൾ കുറച്ച് ലെറ്റേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ടാകും ചിലർ ഫോളോഡ് ബൈൻ്റെ മുന്നിലൊക്കെ കോമ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതാണോ കറക്റ്റ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നതാണോ? രണ്ടും കറക്റ്റാണ്. അത് രണ്ട് മേ ഓർ മെ നോട്ട് യൂസ് കോമ, ദാറ്റ് ഡസൻറ്റ് മാറ്റർ കേട്ടോ. അതാണ് ഉദ്ദേശിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ കോർഡിനേറ്റിംഗ് കണക്ടേഴ്സ് ആണെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് ആണോ ഡിപ്പെൻഡൻറ്റ് ക്ലോസ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് എഴുതുക. സെക്കൻഡ് തിങ്, അബ്രപ്റ്റ് കണക്ടേഴ്സ് ആണെങ്കിൽ സെമിക്കോളൻ ആൻഡ് കോമ ഇൻ ബിറ്റ്വീൻ ദ സെൻറ്റൻസ് ആണെങ്കിൽ അത് മസ്റ്റ് ആണ്. എഗെയിൻ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ നമുക്ക് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിട്ട് കോമ ഇട്ടാൽ മതി. എഗെയിൻ റണ്ണിങ് കണക്ടേഴ്സ് ആണെങ്കിൽ നമുക്ക് സെൻറ്റൻസിൻ്റെ മിഡിൽ തന്നെ ആഡ് ചെയ്യാം, പക്ഷെ കോമ ഇട്ടാലും ഇട്ടില്ലേലും വിഷയമില്ല. ഓക്കെ, ഒരു ബ്രീഫ്ലി ഐഡിയ കിട്ടിയോ? എന്തെങ്കിലും ഫർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നോ ഇഷ്യൂസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.